ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ ലൈറ്റായത് വ്യാഴാഴ്ച വെള്ളിയാഴ്ച ലീവാണെന്നല്ല ഹസ്ബൻഡിന്. അതുകൊണ്ട് വെള്ളിയാഴ്ച പൊതുവേ ലീവാണ്, പിന്നെ വ്യാഴാഴ്ച നബിദിനത്തിൻ്റെ ലീവും. അപ്പോൾ എനിക്ക് വീഡിയോ ഞാൻ എടുത്തെന്നല്ലാണ്ട് പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഇടാൻ ലേറ്റായി പോയത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഞാൻ അന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് ആലു പൊറോട്ടയാണ്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ തോരെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് മുറിച്ചിട്ട് ഞാൻ അരിപ്പച്ചെമ്പിലിട്ടിട്ട് വേവിച്ചെടുക്കിയത്. എന്നിട്ട് ഇതുപോലെ ഉടച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറുതായിട്ട് മുറിച്ച ഉള്ളിയും, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പ്. പിന്നെ ഞാനിതിൽ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല, വെറും നമ്മൾ കസൂരി മെത്തി ഇല്ല അത് മാത്രം ഇട്ടിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ആലു പൊറോട്ട. അപ്പോൾ ഈ ഒരു ആലു പൊറോട്ടൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. പാൻ ചൂടാതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലിന് പകരം നിങ്ങൾക്ക് ഗീ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, 6 kg. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് മുറിച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി അല്ലെങ്കിൽ ചെറുങ്ങനൊന്ന് ചതച്ചെടുത്താലും മതി. എന്നിട്ട് അതും കൂടി ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിക്കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് മുറിച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നതിനൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് മുറിച്ച് വെച്ച ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉള്ളി ഒന്നാണ് എടുത്തത്, ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് എടുത്തത്. ഞാൻ 2 ഉരുളക്കിഴങ്ങിൻ്റെ കണക്കിലാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഞാൻ ചെറുതായിട്ട് മുറിച്ചാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മല്ലിച്ചപ്പ് ഇട്ടെടുത്തതിന് ശേഷം ഒന്ന് വാട്ടി കൊടുക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിന് കേട്ടോ, അപ്പോൾ ഞാൻ അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിൽ പൊടികളൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാട്ട് മസാല അങ്ങനെ ഏതെങ്കിലും ഒരു പൊടി ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കസൂരി മേത്തി മാത്രം ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്, അതുകൊണ്ട് ഞാൻ പൊടികളൊന്നും ചേർക്കാണ്ട് ഇതുപോലെ ആക്കിയെടുത്തത്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ അതിലേക്ക് ഈ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ മാവ് നേരത്തെ കുഴച്ച് വെച്ചിന്, നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ആ ഒരു മാവ് തന്നെയാണ് ഇത്. എന്നിട്ട് ഇതുപോലെ ഒരു ബൗളാക്കിയിട്ട് ചെറുതായിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഒരു കുഴിയാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കാൻ. ഇനി ബാക്കിയുള്ള മാവും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിൽ പൊടിയൊന്നും കാണിക്കാത്തതെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് പുറത്ത് പോകണം സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം ആലോചിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാണ്ടുന്നത്. അപ്പം തന്നെ സമയം കുറേയായി. പിന്നെ പുറത്ത് പോയിട്ട് വന്നിട്ട് വേണം ചോറിൻ്റെ പണിയെല്ലാം എടുക്കാൻ. ഇനി നമുക്കിത് പരത്താൻ വേണ്ടി തുടങ്ങാം. പിന്നെ പരത്തുന്ന സമയത്ത് അങ്ങനെ അമർത്തിയിട്ടൊന്ന് പരത്തി കൊടുക്കണ്ട, അന്നേരം പിന്നെ ഈ മസാല എല്ലാം പുറത്തേക്ക് വരും. അതുകൊണ്ട് നോക്കിയിട്ട് വേണം നമ്മൾ പരത്തി കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മൾ ചപ്പാത്തിയെല്ലാം ചുടുന്ന പോലെ ചുട്ടെടുക്കാം. എന്നിട്ട് ലാസ്റ്റ് ചുട്ട് കഴിയാനാകുന്ന സമയത്ത് ഇതിൻ്റെ മേലെ 6 kg ബട്ടറോ എന്തെങ്കിലും ഒന്ന് പരട്ടി കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ആലു പൊറോട്ട ചുട്ടെടുത്ത് പിന്നെ അതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന്. പിന്നെ ഇതിന് നല്ല കോമ്പിനേഷൻ തൈര് തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അച്ചാർ വേണമെങ്കിൽ അച്ചാറും കൂട്ടി കഴിക്കാം. പിന്നെ അതിൻ്റെ കൂടെ നല്ല പാൽച്ചായം കൂടി ഉണ്ടെങ്കിൽ അതും കൂടി മതി. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ പുറത്തേക്ക് പോയി. അപ്പോൾ നമ്മൾ പോയത് നെസ്റ്റോളാണ്, ഇവിടെ അടുത്തുള്ള നെസ്റ്റോ തന്നെയാണ് പോയത്. അധികം അടുത്ത് തന്നെയാണ് സാധനം വാങ്ങാൻ പോക്ക്.
അങ്ങനെ നമ്മൾ സാധനമെല്ലാം വാങ്ങിയിട്ട് പിന്നെ റൂമിലെത്തിയിട്ട് പിന്നെ ഈ സാധനമെല്ലാം ഒന്ന് എടുത്ത് വെക്കണമല്ലേ അതിൻ്റെതായ സ്ഥലത്ത്. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ചോറിന് വെള്ളം വെച്ച് എന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള സാധനമെല്ലാം എടുത്ത് വെക്കാൻ നിന്നത്. ചോറ് അടുപ്പത്തുനിന്ന് പോകുമ്പോഴത്തേക്ക് പിന്നെ എനിക്ക് ബാക്കിയുള്ള പണിയെല്ലാം എടുക്കാമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ചോറ് അടുപ്പത്താക്കിയിട്ട് പിന്നെ ബാക്കിയുള്ള പണിയെല്ലാം എടുത്ത് വെച്ച്. അപ്പോൾ ഇറച്ചി മീനെല്ലാം ഞാൻ അതിൻ്റെതായ സ്ഥലത്ത് വെച്ച് ഫ്രീസറിൽ എടുത്ത് വെച്ച്. പിന്നെ ഞാനിന്ന് ഉച്ചക്ക് അയക്കൂറയാണ് വെക്കുന്നത്. അയക്കൂറ ലേശം മുളകിട്ടിട്ട് പിന്നെ ബാക്കി പൊരിക്കുക ചെയ്യുന്നത്. അങ്ങനെ കുറേയൊന്നും വെക്കുന്നില്ല. പിന്നെ അപ്പോൾ കുറച്ച് ഞാൻ ബിരിയാണിക്ക് മാറ്റി വെച്ചിന് അയക്കൂറ. നല്ല അയക്കൂറയാണ് കിട്ടിയത്. ഇന്ന് വ്യാഴാഴ്ച എന്നല്ല, അപ്പോൾ ഇന്നെന്തായാലും വെക്കുന്നില്ല ബിരിയാണി. അപ്പോൾ നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നാളെ വെക്കാമെന്ന് വിചാരിച്ച്. സാധാരണ വെള്ളിയാഴ്ച അധികം ബിരിയാണി തന്നെയാണ് വെക്കൽ. അപ്പോൾ നമ്മളെ ചോറിൻ്റെ വെള്ളം ഇവിടെ തിളക്കുന്നുണ്ട്. അപ്പോൾ ഈ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം. ഇനി ഈ മീനെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ മീൻ കയറ്റെടുത്തിട്ടുണ്ട്. ഇനി പൊരിക്കുന്നതിൻ്റെ മസാല ഒന്ന് പുരട്ടി വെക്കണം. അപ്പോൾ ഞാൻ ഇത് പുരട്ടി വെച്ചതിന് ശേഷം പിന്നെ വറവുണ്ടാക്കുന്നത് ക്യാരറ്റ് വറവാണ്. ക്യാരറ്റ് മാത്രമേ ഞാൻ വറക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് മുറിച്ച് വെക്കണം. പിന്നെ ഞാൻ ഇപ്പോൾ നെക്സ്റ്റ് പോയൊരാടെ ചീര നോക്കി. ചീര നല്ലത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചീര വറക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമാണെന്നല്ല, ചുവന്ന ചീരയും പിന്നെ മുളകട്ടിൽ കുഴച്ചിട്ട് തിന്നുമ്പോൾ പ്രത്യേകിച്ച് നല്ല കാണാനും നല്ല മൊഞ്ചുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചോറുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചീര നല്ലതൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച ഏതായാലും ക്യാരറ്റെല്ലാം വറക്കാമെന്ന്. പിന്നെ ക്യാരറ്റ് വറുത്തത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറിയിലെല്ലാം കുഴച്ചിട്ട് കഴിക്കാൻ നല്ല രസമാണ് ക്യാരറ്റ് വറവ്. അപ്പോൾ ഏതായാലും ക്യാരറ്റ് തന്നെ വറക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മുളകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു മുളകറിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പെല്ലാം ഇട്ടിന്. അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ മുളകറി പിന്നെ മസാല എല്ലാം വാട്ടിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പാത്രത്തിൽ ഉള്ളി തക്കാളി എല്ലാം, കറിവേപ്പില വെളുത്തുള്ളി പിന്നെ പുളി പിഴിഞ്ഞ വെള്ളം മുളക് പൊടി ഉപ്പ് എല്ലാം ഒന്ന് കലക്കിയിട്ട് ചട്ടി വച്ചിട്ട് അതിലേക്ക് കലക്കിയിട്ട് ഒഴിക്കുന്നതുണ്ട്. അപ്പം അങ്ങനെ ഒരു 2-3 മാതിരിയിൽ നമ്മൾ മുളകറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ഇട്ടിന്, ഇതിന് മുമ്പ് ഇട്ടിന്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അതിനിടയ്ക്ക് നമ്മളെ ചോറിയുടെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാർത്തിയെടുക്കണം. പിന്നെ ഞാൻ മുളകട്ടയിൽ വെളുത്തുള്ളി ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഞാനിപ്പോൾ ചതച്ചിട്ടിട്ട് കൊടുത്തതാണ്. ഇനി ചോറൊന്ന് വാർത്തിയെടുക്കാം. പിന്നെ ഇതാണ് എൻ്റെ ചോറ് വറുക്കുന്ന കഞ്ഞിക്കാലം. അതെന്ന് പറയുക, കഞ്ഞിക്കാലം എന്ന് പറയുക. അത് ഞാൻ ഇവിടെ വന്നപാട് ഫസ്റ്റിൽ ഗൾഫിൽ വന്നപാട് എൻ്റെ ചായൻ്റെ ചെമ്പേനും അത്. അപ്പോൾ അതിൻ്റെ പിടി പൊട്ടിയതിന് ശേഷം പിന്നെ ഞാൻ അതിലാന്ന് പിന്നെ ചോറ് വാർത്തിയെടുക്കൽ. അപ്പോൾ ഞാൻ വറവിന് വേണ്ടുന്ന ക്യാരറ്റ് അടുപ്പത്താക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്യാരറ്റ് വറവൊന്നും വലിയ പണിയൊന്നുമില്ല കേട്ടോ. ക്യാരറ്റ് മുറിച്ചതിന് ശേഷം അതിലേക്ക് കഷ്ണം ഉള്ളി പിന്നെ പച്ചമുളക് കറിവേപ്പില തേങ്ങ മഞ്ഞൾപ്പൊടി ഉപ്പ് എന്നിട്ടെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ചട്ടി വച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്രേ പണിയുള്ളൂ. എന്നിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടിച്ച് വെക്കാം. അപ്പോൾ ഞാൻ മീൻ പൊരിക്കാനും ഇട്ടിട്ടുണ്ട്. ഇനി പരിപ്പറി വെക്കണം. അപ്പോൾ ഈ ഒരു പരിപ്പറിക്ക് വേണ്ടിയിട്ട് ഞാൻ ചുവന്ന പരിപ്പാണ് എടുത്തത്. എന്നിട്ട് അതിലേക്ക് ഉള്ളി തക്കാളി ഒരു പച്ചമുളക് പിന്നെ കറിവേപ്പില മുളക് പൊടി ഉപ്പ് എന്നിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. തേങ്ങയിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ചട്ടി വച്ചിട്ട് ഒഴിക്കാം. അപ്പോൾ പരിപ്പറി റെഡിയായി. റെഡിയായിട്ടില്ല, ഞാൻ എങ്ങനെ ആക്കണ്ടേന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെയാണ്. പിന്നെ ഞാനിപ്പോൾ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മീൻ പൊരിച്ച് റെഡിയായി. ഇനി പരിപ്പ് വന്നിട്ട് വേണം അതിൽ തേങ്ങ അരച്ചിട്ട് ഒഴിക്കാൻ. അപ്പോൾ ഞാൻ തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു എടുത്ത സാധനമെല്ലാം ഉണ്ടല്ലോ, പച്ചമുളക് കറിവേപ്പിലെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത സാധനങ്ങളെല്ലാം പിന്നെ ഫ്രിഡ്ജിലേക്ക് തന്നെ എടുത്ത് വെച്ച് എന്നിട്ട് ഇവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ചോറും കറിയെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ പരിപ്പിടെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു മീൻ പൊരിച്ച് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചെന്ന്. അപ്പോൾ ഫ്രൈ പാൻ കയറ്റെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ പരിപ്പ് വന്നതിന് ശേഷം അതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുത്ത് പിന്നെ കഷ്ണം വെളുത്തുള്ളി ചതച്ചും കൂടി ഇട്ട് ചട്ടി ആച്ചിട്ട് ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ നമ്മൾ ചോറും കറിയെല്ലാം റെഡിയായതിനു ശേഷം പിന്നെ ഞാൻ ഈ കൗണ്ടർ ടോപ്പെല്ലാം തുടച്ച് വൃത്തിയാക്കി. അതിന് ലാസ്റ്റത്തെ പണിയാണ് പാത്രം കയറ്റെടുക്കൽ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് പിന്നെ ചോറ് കഴിഞ്ഞതിന് ശേഷം പിന്നെ വലിയ കാര്യമായ പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ വൈകുന്നേരത്തെ ചായൻ്റെ പണിയല്ല. ചായക്ക് പിന്നെ കാര്യമായിട്ട് ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. മിഞ്ഞാന്ന് ഞാൻ പ്ലം കേക്ക് ഉണ്ടാക്കിനല്ല. അപ്പോൾ അതാണ് എല്ലാവരും ചായക്ക് കൂട്ടിയത്. പിന്നെ പ്ലം കേക്കിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിന്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടാന്ന് കുറേ കാലമൊന്നും ആയിട്ടില്ല. പ്ലം കേക്കിൻ്റെ പിന്നെ ഡോണറ്റിൻ്റെയും. അപ്പോൾ എന്തായാലും ഇത് രണ്ടും കൂടി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു പ്ലം കേക്ക്. പിന്നെ അതുമല്ല ഉണ്ടാക്കാനും നല്ല ഈസിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇനി രാത്രിത്തെ ഫുഡിൻ്റെ കാര്യം കൂടി നോക്കണമല്ലോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് KFC ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ കുറച്ച് വെള്ളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം വാർത്തിയെടുക്കാം. എന്നിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുക. ഇത് ബട്ടർ മിൽക്കാണ് ആദ്യം ഉണ്ടാക്കുന്നത്. 2 കപ്പ് പാലിലേക്ക് ഒരു പുളിനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ബട്ടർ മിൽക്ക് ഇവിടെ റെഡിയായി. ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ബട്ടർ മിൽക്ക് റെഡിയായി. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി, ഉപ്പ്, പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തത് ഒരു വലിയ കോഴിയാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കോൾസ്ലോ ഉണ്ടാക്കണം. അപ്പോൾ കോൾസ്ലോന് വേണ്ടിയിട്ട് ഞാൻ ക്യാബേജ് പിന്നെ ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വേണ്ടത് ക്യാബേജാണ്. ക്യാരറ്റ് കുറച്ച് മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് മയോണൈസ് ഞാൻ 3 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് ക്രീമായിട്ട് കിട്ടണം. അപ്പോൾ ക്രീമായിട്ട് കിട്ടുന്നവർ നിങ്ങൾ ഇട്ട് കൊടുക്കാൻ. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി 1/2 ടീസ്പൂണ്, പിന്നെ ഒരു ലേശം ഉപ്പും. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാലാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. കുറച്ച് തണുപ്പോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കട്ടോ ഈ ഒരു കോൾസ്ലോന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് അരമണിക്കൂറിന് ശേഷം ചിക്കന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 2 മുട്ട, പിന്നെ 2 ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ വേണ്ടത് 1 ടീസ്പൂണ് നിറയെ മുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി, പിന്നെ ഞാൻ കുറച്ച് പാപ്രിക്ക പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ 2 ടീസ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ചിക്കനിൽ ആദ്യം ഇട്ട് കൊടുത്തിനല്ല. പിന്നെ 1 ടേബിൾ സ്പൂണ് മൈദ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കോട്ടിങ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് പിന്നെ 2 കപ്പ് മൈദക്ക് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ. ഇതിലേക്ക് 1 ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ നിറയെ കുരുമുളകിൻ്റെ പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തണുത്ത വെള്ളമാണ്. അപ്പോൾ ഞാൻ സാധാ വെള്ളത്തിൽ 2 ഐസിൻ്റെ കട്ടയാണ് ഇട്ട് കൊടുത്തത്. തണുത്ത വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഐസിൻ്റെ കട്ട ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഞാൻ ഓയിൽ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫ്രഞ്ച് ഫ്രൈസാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് KFCൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഇത് വേണമല്ലോ, ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് നമുക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ അതും കൂടിയും ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടരോ പിന്നെ മക്കളെല്ലാം എന്താ ആക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ എല്ലാവരും വരക്കുന്നതിൻ്റെയും എഴുതുന്നതിൻ്റെയും തിരക്കിലാണ് ഉള്ളത്. ഇനി ഈ ചിക്കനൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ചിക്കനെ ആദ്യം തന്നെ ഈ മൈദ കൂട്ടിലേക്കാണ് കോട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ തണുത്ത വെള്ളത്തിലേക്കൊന്ന് മുക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ എടുക്കണേ, ഒരു 2 സെക്കൻഡോളം മതി.
എന്നിട്ട് വീണ്ടും ഈ മൈദാക്കൂട്ടിലേക്കൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളെ പാനിൽ എത്രയാണോ കൊള്ളുന്നത് അത് മാത്രം കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് ഫ്രൈ ചെയ്യാനാകുന്ന സമയത്ത് കോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അല്ലാണ്ട് നമ്മൾ ആദ്യം തന്നെ കോട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആ ഒരു ക്രിസ്പി കിട്ടൂല. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന പാനിലേക്ക് എത്രയാണോ കൊള്ളുന്നത് അതനുസരിച്ചിട്ട് കോട്ട് ചെയ്യുക, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ തീ അങ്ങനെ കൂട്ടി കൊടുക്കരുത്, അന്നേരം പിന്നെ പുറമേ കരിഞ്ഞിട്ട് ഉള്ളൊന്നും വെന്ത് കിട്ടൂല. ചിക്കന് നമ്മൾ വേവിക്കാണ്ട് ചെയ്യുന്നതാണ്, അപ്പോൾ പ്രത്യേകിച്ച് ഇതിൻ്റെ തന്നെ വെന്ത് കിട്ടേണ്ടതാണ്. അതുകൊണ്ട് കുറച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള KFCയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. എന്താ പറയുക, പുറത്തുനിന്ന് നമ്മൾ കഴിക്കുന്നില്ല ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക് അറിയിക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.